പ്രൊഫഷണൽ വീഡിയോ അതിൻ്റെ കൂടെ സ്റ്റില്ലും എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും പരിഗണിക്കാവുന്ന ഒരു സൈഡിൽ നിന്ന് നമുക്ക് തുടങ്ങുകയാണെങ്കിൽ ഈ സൈഡിൽ നമുക്കൊരു ലോക്ക് ബട്ടൺ കാണാം. ഈ ലോക്ക് ബട്ടൺ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മളിപ്പം ഒരു സൈഡിൽ നിന്ന് നമുക്ക് തുടങ്ങുകയാണെങ്കിൽ ഈ സൈഡിൽ നമുക്കൊരു ലോക്ക് ബട്ടൺ കാണാം. ഈ ലോക്ക് ബട്ടൺ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മളിപ്പം ഹായ് വെൽക്കം ബാക്ക് ടു ജമേഷ് ഷോ. ജമേഷ് ഷോയുടെ ഏറ്റവും പുതിയ എപ്പിസോഡാണ്. ജമേഷ് ഷോ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ജമേഷ് ഷോയുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ലൈക്ക് ചെയ്യും, ഇൻസ്റ്റയിൽ ഞങ്ങളെ ഒന്ന് ഫോളോ ചെയ്യുകയും ചെയ്യാം. കാരണം വളരെ വ്യത്യസ്തമായ കണ്ടന്റുകളാണ് ജമേഷ് ഷോയിലൂടെ ഞങ്ങൾ കൊടുക്കാറുള്ളത്. ഇന്ന് ജമേഷ് ഷോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു പുതിയ ക്യാമറയാണ്. പാനാസോണിക്കിന്റെ ലുമിക്സ് GH6 എന്ന് പറയുന്ന ഏറ്റവും പുതിയ മിറർലെസ് ക്യാമറയാണ്. ഈ ക്യാമറയുടെ വിശേഷങ്ങളും ഇതിൻ്റെ ഫീച്ചേഴ്സും എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ ഇന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു GH എന്ന് പറയുന്ന ആ സീരീസ് 2009 ലുമിക്സ് പിന്നെ കൊണ്ടുവന്നത്. അതിനുശേഷം GH5 വന്നു, GH5 എന്ന് പറയുന്ന മോഡൽ വന്നു. പിന്നെ ഈ GH6 എന്ന് പറയുന്നത് കമ്പനി അതിൻ്റെ ഒരു ഫ്ലാഗ്ഷിപ്പ് മോഡലായിട്ടാണ് ഇതിനെ അവതരിപ്പിച്ചിട്ടുള്ളത്. 2022 ഏറ്റവും പുതിയ മോഡലിൽ 5.7K 60 ഫ്രെയിംസ് 10 ബിറ്റ് വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ള ഫീച്ചേഴ്സാണ് ഈ ക്യാമറയ്ക്കകത്ത് കമ്പനി തന്നിരിക്കുന്നത്. അതിൻ്റെ കൂടെ ആപ്പിൾ പ്രോറസ് 422 HQ എന്ന് പറയുന്ന ഒരു സിസ്റ്റം, അതുപോലെ തന്നെ 25.2 മെഗാ പിക്സലിൻ്റെ ഏറ്റവും പുതിയ സെൻസർ, പ്രോസസ്സർ അല്ലെങ്കിൽ എൻജിൻ, ഏറ്റവും ഹൈ പെർഫോമൻസ് ഏറ്റവും പുതിയ വെന്യൂ എൻജിനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഒരു മിറർലെസ് ക്യാമറയിൽ പ്രൊഫഷണൽ വീഡിയോ അതിൻ്റെ കൂടെ സ്റ്റില്ലും എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും പരിഗണിക്കാവുന്ന ഒരു മോഡലായിട്ടാണ് തോന്നിയത്. അതിൻ്റെ ക്യാമറയെ നമുക്ക് അടുത്ത് കാണാം. ക്യാമറയുടെ ബട്ടൺസും അസൈൻ ബട്ടൺസ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അതിനകത്ത് ഒരുക്കിയിട്ടുള്ള ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇനി നമുക്ക് ഈ ക്യാമറയുടെ ഫീച്ചേഴ്സിലേക്ക്, അതിൻ്റെ അസൈൻഡ് ബട്ടൺസിൻ്റെ ഡീറ്റെയിൽസിലേക്കാണ് ഇനി പോകാനുള്ളത്. GH5 നിന്ന് ഒരുപാട് വ്യത്യാസങ്ങളൊന്നും GH6 വന്നിട്ടില്ല. ഇൻറ്റേർണലി ആണ് കാര്യമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പം ഇതിൻ്റെ മേൽഭാഗമാണ് നമുക്ക് ആദ്യം നോക്കാനുള്ളത്. ആദ്യം നോക്കുമ്പോഴേക്കും നമുക്ക് കിട്ടുന്നത് 2 വലിയ ഡയലുകളുണ്ട്, സൈഡിലുണ്ട്, പിന്നെ ഒരുപാട് ബട്ടൺസുമാണ്. അപ്പോൾ അത് ഓരോന്നും എന്താണ് എന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. പിന്നെ ഈ സൈഡിലുള്ള ഈ ഡയല്, ഇതിൽ വന്ന് നമുക്ക് ഇപ്പോൾ സ്റ്റില്ലൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ സിംഗിൾ ഫ്രെയിമാണ്, മൾട്ടിപ്പിൾ ഫ്രെയിംസ്, അങ്ങനെയൊക്കെയുള്ള ഓപ്ഷൻസിലേക്ക് പോകാനുള്ള ബട്ടണാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇപ്പുറത്തേക്ക് വരുമ്പോഴേക്കും ഇവിടെ നമുക്ക് ഫ്ലാഷ് സിങ്ക്രണൈസിങ് പിന്നെ അല്ലെങ്കിൽ ഫ്ലാഷ് ഒക്കെ ഫിക്സ് ചെയ്യാനുള്ള ഒരു സൗകര്യം ആണ് മേലെ, വ്യൂ ഫൈൻഡറിൻ്റെ മേലെ സാധാരണ കാണുന്നിടത്ത് തന്നെയാണ്. അതിൻ്റെ സൈഡിൽ വരുന്ന മറ്റൊരു ഡയല് കാണാം. അത് ഈ ഡയലിലേക്ക് വരുമ്പോഴേക്കും ഇത് നമ്മുടെ പല മോഡുകളിലേക്ക് നമുക്ക് മാറ്റാനുള്ള ഡയലാണ്. പ്രോഗ്രാം, മാനുവൽ, അത്തരം മോഡുകൾ, വീഡിയോ, പിന്നെ AI എന്നൊക്കെ പറയുന്ന ഒരുപാട് മോഡുകളുണ്ട്. അതിലേക്ക് പോകാം. അതിൻ്റെ താഴെ തന്നെ ഓൺ ഓഫ് ബട്ടൺ ഉണ്ട്. തൊട്ടിപ്പുറത്ത് റെഡ് ബട്ടണിൽ നമുക്ക് കാണാം റെക്കോർഡ് ബട്ടൺ നമുക്കിവിടെ കാണാൻ പറ്റും. അത് കഴിഞ്ഞ് അതിൻ്റെ തൊട്ട് മേലെ ഒരു മൈക്കിൻ്റെ ബട്ടൺ ഉണ്ട്. അതൊരു നല്ല ഫീച്ചറായിട്ട് എനിക്ക് തോന്നി. കാരണം എസ്പെഷ്യലി വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വോയിസ് എടുക്കുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് പെട്ടെന്ന് നമുക്ക് ചെക്ക് ചെയ്യാൻ, വോയിസ് എത്രത്തോളം കിട്ടുന്നുണ്ട്, അതിൻ്റെ പിന്നെ ഇൻറ്റൻസിറ്റി ഒക്കെ നോക്കാൻ ഈ ബട്ടൺ വളരെ ഹെൽപ്ഫുള്ളാണ്. ഇത് നമുക്ക് അതിലേക്ക് പോയി പെട്ടെന്ന് തിരിച്ചു വരാൻ അതൊന്നുകൂടി പ്രസ് ചെയ്താൽ മതി. അത് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇതിൽ വേറെ 2 ഡയലുകളാണ് മേലുള്ളത്. മറ്റ് 2 ഡയലുകൾ കാണുന്നത്, ഒന്ന് നമ്മൾ ഷട്ടർ റിലീസ് ബട്ടൻ്റെ തൊട്ടടുത്തൊരു ഡയലുണ്ട്. അത് നമുക്ക് അപ്പറേച്ചർ പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി അസൈൻ ചെയ്യാം.
എല്ലാം കസ്റ്റം ചെയ്യാൻ പറ്റും നമുക്ക്. അപ്പോൾ അത് അങ്ങനെ കസ്റ്റം ചെയ്യാം. ഇപ്പുറത്ത് വരുന്നത് നമുക്ക് ഷട്ടറിലേക്ക് അസൈൻ ചെയ്യാം. പിന്നെ മറ്റ് 3 ബട്ടണുകളുള്ള ഒന്ന് എക്സ്പോഷർ കോമ്പൻസേഷൻ്റെ ബട്ടൺ ഉണ്ട്, പിന്നെ ISO സെലക്ഷൻ ബട്ടൺ ഉണ്ട്, തൊട്ടിപ്പുറത്തേക്ക് വൈറ്റ് ബാലൻസ് സെലക്ഷൻ ബട്ടൺ ഉണ്ട്. ഈ 3 ബട്ടണുകളാണ് കാണുന്നത്. ഇത്രയും പിന്നെ അസൈൻഡ് ബട്ടൺസ് ആണ് നമുക്ക് മുകളിൽ കാണുന്നത്. ഇനി നമുക്ക് ബാക്കിലും സൈഡുകളിലൊക്കെ എന്താണെന്ന് കൂടി നോക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡിലെ അസൈൻഡ് ബട്ടൺസും അതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാനുള്ളത്. ഒരു സൈഡിൽ നിന്ന് നമുക്ക് തുടങ്ങുകയാണെങ്കിൽ ഈ സൈഡിൽ നമുക്കൊരു ലോക്ക് ബട്ടൺ കാണാം. ഈ ലോക്ക് ബട്ടൺ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മളിപ്പം എന്തെങ്കിലും ഒരു എക്സ്പോഷർ വാല്യൂസൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് ഷൂട്ട് ചെയ്യേണ്ട ഒരു ഘട്ടത്തിൽ അത് പിന്നീട് കുറച്ച് സമയത്തേക്ക് അത് തന്നെയാണ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്ന എക്സ്പോഷർ എങ്കിൽ അത് ചേഞ്ചായി പോകാതിരിക്കാൻ, നമ്മുടെ കൈകൾ തട്ടിയിട്ടോ ഒന്നും അത് മാറിപ്പോകാതിരിക്കാൻ നമുക്ക് ആ ലോക്ക് ബട്ടൺ ഇടുകയാണെങ്കിൽ എല്ലാ പിന്നെ എക്സ്പോഷർ വാല്യൂസൊക്കെ അങ്ങനെ തന്നെ സെറ്റായിട്ടിരിക്കും. പിന്നെ നമ്മൾ ലോക്ക് ബട്ടൺ റിലീസ് ചെയ്താൽ മാത്രമേ അത് മാറുള്ളൂ. അപ്പോൾ പിന്നീട് കൈ തട്ടി വേറെ ഏതെങ്കിലും ഒരു ടൈൽ തിരിഞ്ഞാൽ പോലും എക്സ്പോഷർ ഒന്നും മാറില്ല. അതിൻ്റെ തൊട്ടടുത്ത് പ്ലേ ബട്ടൺ കാണാം. പിന്നെ വ്യൂ ഫൈൻഡർ ആണ്. വ്യൂ ഫൈൻഡറിൻ്റെ ഈ സൈഡിൽ ലൈവ് എന്ന് പറഞ്ഞിട്ടൊരു ബട്ടൺ ഉണ്ട്. ഇത് നമുക്ക് വ്യൂ ഫൈൻഡറിൻ്റെ കൺട്രോള്, വ്യൂ ഫൈൻഡർ നമുക്ക് പിന്നെ മോണിറ്ററിൽ കാണണോ അതല്ലെങ്കിൽ നമ്മൾ വ്യൂ ഫൈൻഡറിലൂടെ നോക്കുമ്പോൾ അവിടെ കാണണോ, അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റും. തൊട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് വരുമ്പോഴേക്ക് നമുക്ക് പിന്നെ ഇതിൻ്റെ ഫോക്കസ് ഏരിയ സെലക്ഷൻ്റെ ബട്ടൺ കാണാം. ഫോക്കസ് ഏരിയ സെലക്ഷനിലേക്ക് വരുമ്പോൾ കണ്ടിന്യൂസ് ഫോക്കസ്, AF, സിംഗിൾ ടച്ച് ഫോക്കസ്, അത്തരം ഓപ്ഷനുകളിലേക്ക് കടന്നു പോകാനുള്ള ഡയലാണിത്. അതിൻ്റെ തൊട്ട് സൈഡിൽ AF ഓൺ ഓഫ് ബട്ടൺ കാണാം. പിന്നെ തൊട്ട് താഴെയായിട്ട് ജോയ്സ്റ്റിക്ക് കാണാം. അതിൻ്റെ താഴെ ക്വിക്ക് മെനു നമുക്ക് പെട്ടെന്ന് എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എന്തൊക്കെയാണെന്ന് മോണിറ്ററിൽ കാണാനുള്ളതാണ് ക്വിക്ക് മെനു. അത് കഴിഞ്ഞ് വരുമ്പോഴേക്കും മെയിൻ മെനു കാണാം. മെനു അതിൻ്റെ ഡയലും, മെനുവിൽ ഓപ്ഷനുകളിലേക്ക് പോകാനുള്ള ഡയല്, അത്തരം കാര്യങ്ങൾ കാണാം. അതിൻ്റെ തൊട്ട് താഴെ ഡിലീറ്റ് ബട്ടൺ. ഈ ഡിലീറ്റ് ബട്ടണും അതിൻ്റെ കൂടെ തന്നെ അത് നമുക്ക് ഡിസ്പ്ലേ, നമ്മൾ മെനുവിലാണെങ്കിൽ നമുക്ക് തിരിച്ച് സ്ക്രീനിലേക്ക് വരാൻ ഉള്ള ബാക്ക് ബട്ടണും കൂടിയാണ്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് ഡിസ്പ്ലേ എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ബട്ടൺ ഉണ്ട്. ഇത് നമ്മുടെ മോണിറ്ററിൽ ഉള്ള ഡീറ്റെയിൽസ് ഒക്കെ തൽക്കാലത്തേക്ക് ഹൈഡ് ചെയ്ത് വെക്കണമെങ്കിൽ ആ ഡിസ്പ്ലേ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് മാറിപ്പോകും. പിന്നെ ഡിസ്പ്ലേ ഓഫ് ആവും. അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാനാണ് ആ ബട്ടൺ യൂസ് ചെയ്യുന്നത്. പിന്നെ മെയിൻ കാര്യം ഇതിൻ്റെ LED ഡിസ്പ്ലേ ആണ്. 360 ഡിഗ്രി ആംഗിളിൽ നമുക്ക് ടേൺ ചെയ്യാവുന്ന LED ഡിസ്പ്ലേ ആണിത്. ഇതിൻ്റെ മറ്റൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇത് ചില സന്ദർഭങ്ങളിൽ നമ്മൾ ഒരു എക്സ്റ്റേണൽ റെക്കോർഡൊക്കെ ഇതിനകത്ത് കണക്ട് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പിന്നെ USB വഴിയൊക്കെ അല്ലെങ്കിൽ HDMI കേബിളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എക്സ്റ്റേണൽ റെക്കോർഡർ കണക്ട് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ അത്തരം സമയങ്ങളിൽ പലപ്പോഴും മറ്റു പല ക്യാമറകളിലും അങ്ങനെ ഒരു കേബിൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് സ്മൂത്തായിട്ട് തിരിയാത്ത ഒരു അവസ്ഥ അല്ലെങ്കിൽ നമുക്ക് പൊസിഷൻ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. ആ ഒരു ഇഷ്യൂ ഇതിനില്ല. കാരണം ഇത് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പാകപ്പെട്ടാണ് അത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതൊരു നല്ല ഹൈലൈറ്റായിട്ട് തോന്നും. ഇത്രയും കാര്യങ്ങളാണ് ബാക്ക് സൈഡിലുള്ളത്. ഇനി 2 സൈഡുകളിലും എന്താണെന്ന് നോക്കാം. You Lankara Soul Jewelry by Chungat. ഇനി ഇതിൻ്റെ കാർഡുകളാണ്. ഏത് കാർഡുകളാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇതിൻ്റെ കാർഡ് ചേമ്പർ നമുക്കിങ്ങനെ സ്ലൈഡ് ചെയ്ത് ഓപ്പൺ ചെയ്താൽ 2 കാർഡുകൾ ഇതിനകത്ത് യൂസ് ചെയ്യാനുള്ള സൗകര്യമാണ് കൊടുത്തിട്ടുള്ളത്. CF Express Type B കാർഡുകളും SD കാർഡുകളിൽ UHS-2 കാർഡുകളും നമുക്ക് ഇതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ 2 കാർഡുകൾ ആണ് ഇതിനകത്ത് യൂസ് ചെയ്യാനുള്ളത്. ഇതൊരു ഹൈ എൻഡ് വീഡിയോ, ഹൈ ബിറ്റിൽ ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന 10 ബിറ്റ് ഫയൽസ് ഷൂട്ട് ചെയ്യുന്ന ഒരു എക്യുപ്മെൻ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ റെക്കോർഡിംഗ് നീഡ്സ് വലിയ ഫയലുകൾ ഷൂട്ട് ചെയ്യുക എന്നുള്ളതായിരിക്കും. അപ്പോൾ അതിനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഏറ്റവും പുതിയ കാർഡുകളാണ് ഇതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇനി ഈ സൈഡിൽ അടുത്ത ഓപ്പോസിറ്റ് സൈഡിലേക്ക് വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ കണക്ഷനാണ്, മൈക്ക്, അത്തരം കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യാനുള്ള സോക്കറ്റുകളൊക്കെ കാണാം. ഇവിടെ ഏറ്റവും മേലെ നമുക്ക് ഓഡിയോ റെക്കോർഡിങ്ങിൻ്റെ മൈക്ക് കണക്ട് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മളുടെ ഇയർഫോണുകൾ കണക്ട് ചെയ്ത് നമുക്ക് വീഡിയോ പ്ലേ ചെയ്ത് നോക്കണമെങ്കിൽ വോയിസ് ഒക്കെ കറക്റ്റാണോ നോക്കാൻ ഇയർഫോണുകൾ കണക്ട് ചെയ്യാം. അതിൻ്റെ തൊട്ട് താഴെ USB കണക്ഷനും C ടൈപ്പ് USB കണക്ഷൻ, അതുപോലെ HDMI കേബിൾ കണക്ട് ചെയ്യാനുള്ള സൗകര്യം ഒക്കെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതിൻ്റെ സൈഡിലൊരു ഫാനിൻ്റെ വിൻഡോസ് കാണാം. ഈ മോഡൽ ക്യാമറയ്ക്ക് മുമ്പ് ഉണ്ടായിരുന്ന ഒരു പ്രശ്നമാണ് ഇത് ഹീറ്റാകുന്നു, പെട്ടെന്ന് റെക്കോർഡ് സമയത്ത് ഹീറ്റാകുന്നു എന്നൊക്കെ ഉള്ളത്. അതിനെ കൂടുതൽ ഫെസിലിറ്റീസ് കൊടുത്ത് കൂളാക്കാനുള്ള സൗകര്യങ്ങളും ഫാനും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് സൈഡുകളിലുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഏറ്റവും താഴെ ഉള്ള ഫീച്ചേഴ്സ്, അവിടെ ഫീച്ചേഴ്സ് അല്ല, അവിടെ ഓഫ് കോഴ്സ് നമ്മുടെ ബാറ്ററി ചാമ്പറാണ്. ബാറ്ററി ചാമ്പർ ഓപ്പൺ ചെയ്യാനുള്ള സൗകര്യമാണ്. ബാറ്ററി ഗ്രിപ്പിലാണ് വെച്ചിട്ടുള്ളത്. ഇത് 2200 mAh ബാറ്ററിയാണ് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് മെയിനായിട്ട് ഇതിനകത്ത് പറയാനുള്ളത്. ഇനി ഇതിൽ സ്പെഷ്യലി വന്നിട്ടുള്ള ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് ഒന്നും കൂടി നോക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് സൈഡിൽ നിന്നുള്ള വ്യൂ ആണ്. ഫ്രണ്ട് സൈഡിൽ ഏറ്റവും ആദ്യം തന്നെ ലുമിക്സ് എന്നുള്ള ബ്രാൻഡിങ് കാണാം. അതിൻ്റെ സൈഡിൽ GH6 എന്ന് ബ്രാൻഡ് ചെയ്തത് കാണാൻ പറ്റും. അതുപോലെ ഇതിൻ്റെ ലെൻസാണ് അടുത്ത ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. ഇത് ലുമിക്സിന് വേണ്ടി ലേക്ക ഡിസൈൻ ചെയ്യുന്ന ലേക്ക DG എന്ന് പറയുന്ന ലെൻസാണ്. 25mm ലെൻസാണ് ഇതിലുള്ളത്. പിന്നെ ഓഫ് കോഴ്സ് ഇതിൻ്റെ സൈഡിൽ നമുക്കൊരു റെക്കോർഡിംഗ് ബട്ടൺ അവൈലബിൾ ആണ്. ഇപ്പുറത്തെ സൈഡിലൊരു സെൻസർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൻ്റെ വിലയാണ് അടുത്ത കാര്യം. ഇതുപോലെ ഇത്രയും ഹൈ എൻഡ് ഫെസിലിറ്റീസ് അവൈലബിൾ ആവുന്നൊരു ക്യാമറ ഓഫ് കോഴ്സ് അതിൻ്റേതായ ഒരു വിലയും നമുക്ക് പ്രതീക്ഷിക്കാം. ഏകദേശം 2,29,000 rupees ഇതിൻ്റെ ബോഡിയുടെ MRP പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് കമ്പനിയിൽ നമ്മൾ സമീപിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഡീലറോട് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഒരു 2 രൂപ താഴെ നമുക്ക് ഈ ബോഡി വാങ്ങാൻ പറ്റുമെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതിൻ്റെ ഇടയിലുള്ള 2 രൂപയ്ക്ക് താഴെയുള്ള ഒരു വളരെ എക്കണോമിക്കലായിട്ടുള്ള ഒരു റേറ്റ് നമുക്ക് വാങ്ങിയെടുക്കാൻ പറ്റും. ഫ്രണ്ട്സ്, അങ്ങനെ ഈ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് GH6 എന്ന് പറയുന്ന പനാസോണിക് ലുമിക്സിൻ്റെ ഏറ്റവും പുതിയ ക്യാമറയാണ്. ഇതൊരു വീഡിയോ ഫോർമാറ്റിലുള്ള ക്യാമറയാണ്. കൂടെ നമുക്ക് സ്റ്റിൽസും എടുക്കാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം ചെറിയ രീതിയിലുള്ള സ്റ്റിൽ ഷൂട്ടുകളും ചെയ്യാം. വീഡിയോ വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള വീഡിയോ ഫ്രെയിംസും ഷൂട്ട് ചെയ്യാം. ഇതിൻ്റെ ചെറിയ ചില ഷൂട്ടുകൾ ഞങ്ങൾ ട്രൈ ചെയ്തിരുന്നു ക്യാമറ വെച്ചിട്ട്. അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണാം. എന്തായാലും ഇതുപോലെ പുതിയ ക്യാമറകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ജമേഷ് ഷോ നിങ്ങൾക്ക് വേണ്ടി വീണ്ടും വരും. നമ്മൾ സെലിബ്രിറ്റി ഷൂട്ടുകളും അതുപോലെ ഇൻ്റർവ്യൂസും ബിസിനസ് ടൈക്കോൺസുമായിട്ടുള്ള ഇൻ്റർവ്യൂസും ഒക്കെ അങ്ങനെ വ്യത്യസ്തമായ കണ്ടൻറ്റുകളാണ് നമ്മൾ ഈ ചാനലിലൂടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. എന്തായാലും നിങ്ങൾ എല്ലാവരും വീഡിയോസ് കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, അത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും വീഡിയോയുടെ താഴെ രേഖപ്പെടുത്തുക. ഒരു തമ്പെങ്കിലും തരിക. കാരണം അത്തരം ചില ആക്ടിവിറ്റീസ് വീഡിയോ മറ്റുള്ളവരിലേക്ക് സജസ്റ്റ് ചെയ്യുന്നതിൽ ഈ പ്ലാറ്റ്ഫോമുകളുടെ അലോകരിതം ഹെൽപ്പ് ചെയ്യും. എന്തായാലും പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ നമ്മൾ സ്ഥിരം പറയുന്നതാണ്. ജമേഷ് ഷോ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇൻസ്റ്റയിൽ നമ്മളെ ഫോളോയും ചെയ്യാം. വീണ്ടും പുതിയ വിശേഷങ്ങളുമായി കാണുന്നതുവരെ തൽക്കാലം ബൈ.